ഇന്ത്യയുടെ ചന്ദ്രദൗത്യത്തിന്റെ ഏറ്റവും പുതിയ ഭാഗമായിട്ടുള്ള ചന്ദ്രയാൻ 3 2023 ജൂലൈ മാസം 14 തീയതി ഉച്ചയ്ക്ക് 2:35 ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം വാർത്തകളും വീഡിയോകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഈ ചന്ദ്രയാൻ ദൗത്യത്തിൻ്റെ ചരിത്രം എന്താണ്? ചന്ദ്രയാൻ 1, 2 എന്തായിരുന്നു? എന്താണ് ചന്ദ്രയാൻ 3 നടക്കാൻ പോകുന്നത്? മറ്റ് രണ്ട് ദൗത്യങ്ങളിൽ നിന്നും എന്തൊക്കെയാണ് ചന്ദ്രയാൻ 3 പ്രത്യേകതകൾ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആളുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, USA, സോവിയറ്റ് യൂണിയൻ, ചൈന പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഓൾറെഡി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുകയും പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 എന്ന ദൗത്യം എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത്? എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ നടത്താൻ പോകുന്ന ഈ ഒരു ദൗത്യത്തിനുള്ളത്? അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൈ നെയിം ഇസ് അലക്സ്. വാട്ട് ഐ ഡു ഇസ് എക്സ്പ്ലെയിൻ. വെൽക്കം ടു അലക്സ്പ്ലെയിൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ചന്ദ്രയാൻ 3 എന്ന ദൗത്യത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട ഒരു വാക്ക് ഹാർഡ് ലാൻഡിങ് അതുപോലെ തന്നെ സോഫ്റ്റ് ലാൻഡിങ് എന്നീ വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ നടത്താൻ പോകുന്നത് ഒരു സോഫ്റ്റ് ലാൻഡിങ് ആണ് എന്നും ഈ ദൗത്യം വിജയിക്കുകയാണെങ്കിൽ ഇത് നടത്തിയെടുക്കുന്ന ലോകത്തിലെ 4-ാമത്തെ രാജ്യമായി ഇന്ത്യ മാറും എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സോഫ്റ്റ് ലാൻഡിങ് അല്ലെങ്കിൽ സേഫ് ലാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ നമ്മളൊരു വാഹനത്തെ അല്ലെങ്കിൽ ഒരു പേടകത്തെ വളരെ സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യിക്കുമ്പോഴാണ് നമ്മളതിനെ സോഫ്റ്റ് ലാൻഡിങ് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കൂടുതൽ പര്യവേഷണങ്ങൾ നമുക്ക് ചന്ദ്രനിൽ നടത്താൻ പറ്റും. ആ വാഹനം അല്ലെങ്കിൽ അതിനകത്തെ മറ്റു ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചന്ദ്രോപരിതലത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ സോഫ്റ്റ് ലാൻഡിങ് അല്ലെങ്കിൽ സേഫ് ലാൻഡിങ് എന്ന് പറയുന്നത്. വളരെ വേഗം കുറഞ്ഞ് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഹാർഡ് ലാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേഗത്തിൽ ഏതെങ്കിലും ഒരു വാഹനമോ പേടകമോ അവിടെ ക്രാഷ് ലാൻഡ് ചെയ്യുമ്പോഴാണ് നമ്മളതിലെ ഹാർഡ് ലാൻഡിങ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണത്തിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് 3 പര്യവേഷണങ്ങൾ കാണാം. ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3. ഇതിൽ ആദ്യത്തേത് 2008 നടന്ന ചന്ദ്രയാൻ 1. ഈ ചന്ദ്രയാൻ 1 എന്ന് പറയുന്നത് ഒരു ഹാർഡ് ലാൻഡിങ് ആയിരുന്നു എന്ന് നമുക്ക് കാണാം. നമ്മൾ ചന്ദ്രനിലേക്ക് ഒരു വാഹനത്തെ അയക്കുന്നു, പക്ഷേ ആ വാഹനം ചന്ദ്രനിൽ ക്രാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തുമ്പോഴും ഇത് ക്രാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ഡേറ്റ കളക്ട് ചെയ്യുകയും അത് ഭൂമിയിലേക്ക് അയക്കുകയും നമ്മളതിൻ്റെ പഠനങ്ങൾ നടത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. മൂൺ ഇമ്പാക്ട് പ്രോബ് എന്ന് പറഞ്ഞൊരു വാഹനം നമ്മൾ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇടിച്ചിറക്കുകയായിരുന്നു 2008 ചന്ദ്രയാൻ 1 ചെയ്തത്. അതിനുശേഷം 10 വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു ഇന്ത്യയുടെ അടുത്ത ചന്ദ്രദൗത്യത്തിന് വേണ്ടി. അതായിരുന്നു ചന്ദ്രയാൻ 2. 2019 ചന്ദ്രയാൻ 2 നടക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രയാൻ 2 ലക്ഷ്യം ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഒരു സോഫ്റ്റ് ലാൻഡിങ് നടത്തി ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ച് ധാരാളം പര്യവേഷണങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ ചന്ദ്രയാൻ 2 ഒരു പരാജയമായിരുന്നു എന്ന് കാണാം. സോ ഇവിടെ ചന്ദ്രയാൻ 2 എന്താണ് സംഭവിച്ചത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ചന്ദ്രയാൻ 3 നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ ചന്ദ്രയാൻ 2 പ്രധാനമായിട്ടും 3 ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. 1, ഒരു ഓർബിറ്റർ. ഈ ഓർബിറ്ററിൻ്റെ ചുമതല എന്ന് പറയുന്നത് ചന്ദ്രനെ വലം വെച്ച് കറങ്ങുക എന്നുള്ളതായിരുന്നു. 2 ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇതിനകത്ത് 2 ഭാഗങ്ങളുണ്ടായിരുന്നു. 1, വിക്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലാൻഡറും പ്രഗ്യാൻ എന്ന പേരുള്ള ഒരു റോവറും. വിക്രം സാരാഭായി അനുസ്മരിച്ചുകൊണ്ടാണ് വിക്രം എന്ന പേര് ലാൻഡറിന് ഇട്ടത്. പ്രഗ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് അല്ലെങ്കിൽ അറിവ് എന്നുള്ളൊരു അർത്ഥത്തിലാണുള്ളത്. സോ ഭൂമിയിൽ നിന്നും ഈ ഒരു ഓർബിറ്ററിനെയും ലാൻഡറിനെയും റോവറിനെയും ഒരു റോക്കറ്റിൻ്റെ സഹായത്തോടുകൂടി ഭൂമിയുടെ ഒരു ഭ്രമണപഥത്തിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് ഘട്ടം ഘട്ടമായി ഈ വസ്തുക്കളെല്ലാം കൂടെ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഘട്ടം ഘട്ടങ്ങളായി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാനത് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. സോ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ ഈ പേടകവും ഓർബിറ്റും എത്തിക്കഴിയുമ്പോൾ ഈ ഓർബിറ്റും അതുപോലെ തന്നെ ലാൻഡറും റോവറും വേർപെടുകയാണ്. ഓർബിറ്റ് ചന്ദ്രനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ ലാൻഡർ പതിയെ ഇറങ്ങി വന്ന് ചന്ദ്രൻ്റെ പ്രതലത്തിൽ ഒരു സോഫ്റ്റ് ലാൻഡിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ വിക്രം എന്ന് പറഞ്ഞിട്ടുള്ള ലാൻഡർ ചന്ദ്രൻ്റെ പ്രതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നു. ഈ വിക്രത്തിൻ്റെ ഉള്ളിലാണ് പ്രഗ്യാൻ എന്ന പേരുള്ള റോവർ ഉള്ളത്. ഈ റോവർ വിക്രത്തിൽ നിന്ന് പുറത്തു വരികയും ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് ധാരാളം ഡേറ്റയൊക്കെ കളക്ട് ചെയ്ത് പര്യവേഷണങ്ങൾ നടത്തുകയുമാണ് ചെയ്യുന്നത്. ഇതായിരുന്നു ചന്ദ്രയാൻ 2 ലക്ഷ്യമെന്ന് പറയുന്നത്. സോ ഇതിനകത്ത് ആദ്യത്തെ സ്റ്റേജുകളൊക്കെ നല്ല രീതിയിൽ നടന്നു എന്ന് നമുക്ക് കാണാം. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് ഈ വസ്തുക്കളെല്ലാം എത്തിക്കുന്നു. ഇവയെ പിന്നീട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നു. ഓർബിറ്ററും ലാൻഡറും അവിടെ നിന്ന് വേർപെടുന്നു. അതിനുശേഷം ഈ ഓർബിറ്റർ ചന്ദ്രനെ വലം വെക്കാൻ വേണ്ടി തുടങ്ങുന്നു. ലാൻഡർ പതിയെ ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്ക് വരുന്നു. എന്നാൽ അവിടെ ഒരു സോഫ്റ്റ് ലാൻഡിങ് നടക്കുന്നില്ല എന്ന് കാണാം. ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്ക് ഈ വിക്രം എന്ന ലാൻഡർ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും ചില ടെക്നിക്കൽ സോഫ്റ്റ്വെയർ ഗ്ലിച്ചുകൾ സംഭവിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ലാൻഡറിന് ഭൂമിയിലെ ഇന്ത്യയിലെ റിസർച്ച് സെൻ്ററുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാതെ വരികയും എന്താണ് സംഭവിച്ചതെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. പിന്നീട് നാസയുടെ ഒക്കെ സഹായത്തോടു കൂടി നമ്മൾ കണ്ടുപിടിക്കുകയാണ് ഇവിടെ കമ്മ്യൂണിക്കേഷനൊക്കെ ലോസ്റ്റ് ആയതിൻ്റെ ഭാഗമായിട്ട് ഈ വിക്രം ലാൻഡർ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നതിന് പകരം ക്രാഷ് ലാൻഡ് ആണ് ചെയ്തത്. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇടിച്ചിറങ്ങുകയും ആ ഇടിച്ചിറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ആ ലാൻഡർ റോവറും എല്ലാം തകർന്നു പോവുകയുമാണ് ചെയ്തത് എന്ന് പിന്നീട് കണ്ടെത്തി. സോ സോഫ്റ്റ് ലാൻഡ് ചെയ്യാൻ കഴിയാതെ ക്രാഷ് ലാൻഡിങ് സംഭവിച്ചതോടുകൂടി ചന്ദ്രയാൻ 2 എന്ന ദൗത്യത്തിന് അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്ന് കാണാം. പക്ഷേ ചന്ദ്രയാൻ 2 എന്ന ദൗത്യം ഒരു പരിപൂർണമായും പരാജയമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനോടൊപ്പം ഉണ്ടായിരുന്ന ഓർബിറ്റർ കൃത്യമായിട്ട് ചന്ദ്രൻ്റെ ഒരു ഭ്രമണപഥത്തിൽ എത്തുകയും അതിന് ചന്ദ്രനെ ഭ്രമണം ചെയ്യുകയും 7 വർഷത്തേക്ക് അതിന് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അത് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലിരുന്നു കൊണ്ട് ഭൂമിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പല ഡേറ്റയും നമുക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ടോ എന്ന് കാണാം. പക്ഷേ ചന്ദ്രയാൻ 2 എന്തായിരുന്നോ ലക്ഷ്യം വെച്ചിരുന്നത്, അതായത് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുക, പ്രഗ്യാൻ എന്ന റോവർ ഉപയോഗിച്ചുകൊണ്ട് ധാരാളം പര്യവേഷണങ്ങൾ നടത്തുക എന്നുള്ള ആ ഒരു കാര്യം നിറവേറ്റിയാൽ മാത്രമേ അതൊരു സമ്പൂർണ്ണ വിജയമായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. സോ ചന്ദ്രയാൻ 2 ഒരു ഫോളോ അപ്പ് അല്ലെങ്കിൽ ചന്ദ്രയാൻ 2 എന്താണോ ബാക്കി വെച്ചത് അത് പൂർത്തിയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ നമ്മുടെ ഏറ്റവും പുതിയ ചന്ദ്രദൗത്യമായിട്ടുള്ള ചന്ദ്രയാൻ 3 മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സോ ചന്ദ്രയാൻ 3 എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ചന്ദ്രയാൻ 3 പ്രധാനമായിട്ടും 3 ഭാഗങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തെ ഭാഗത്തെ നമ്മൾ പ്രൊപ്പൾഷൻ മൊഡ്യൂൾ എന്നാണ് വിളിക്കുന്നത്. 2-3 ഭാഗങ്ങൾ ചന്ദ്രയാൻ 2 പറഞ്ഞതുപോലെ തന്നെ വിക്രം എന്ന ലാൻഡറും പ്രഗ്യാൻ എന്ന റോവറുമാണുള്ളത്. ഇവിടെ ഒരു ഓർബിറ്റർ ഇല്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ ഭാഗങ്ങളെയെല്ലാം ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഒരു GSLV Mark III റോക്കറ്റിൻ്റെ സഹായത്തോടു കൂടി ഘട്ടംഘട്ടമായി ഭൂമിയുടെ വിവിധ ഭ്രമണപഥങ്ങളിലെത്തിക്കുകയും അവിടെ നിന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ഓർബിറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം ഇല്ല എന്ന് നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണ് എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം ചന്ദ്രയാൻ 2 ഓർബിറ്റർ ഇപ്പോഴും അവിടെ ഫംഗ്ഷണലായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രൊപ്പൾഷൻ മൊഡ്യൂള് ചന്ദ്രൻ്റെ ഏകദേശം 100 കിലോമീറ്റർ മുകളിലുള്ള ഒരു ഏരിയയിലേക്ക് ഈ വിക്രമിനെയും പ്രഗ്യാനെയും എത്തിക്കും. അവിടെ നിന്നും ഈ പ്രൊപ്പൾഷൻ മൊഡ്യൂളിൽ നിന്ന് ഈ ലാൻഡറും റോവറും വേർപെടുകയും നേരത്തെ ചന്ദ്രയാൻ 2 കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഒരു സോഫ്റ്റ് ലാൻഡിങ് നടത്തുകയും ഈ പ്രഗ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള റോവർ ഈ ലാൻഡറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു വന്ന് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ധാരാളം പര്യവേഷണങ്ങൾ നടത്തുകയും ചെയ്യും. ഇതാണ് ചന്ദ്രയാൻ 3 ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ നിന്നും ഇതിൻ്റെ വിക്ഷേപണം നടക്കുന്നത് July 23 ഏകദേശം August 23-24 ഈ സോഫ്റ്റ് ലാൻഡിങ് നടക്കും എന്നാണ് കണക്കുകളും വാർത്തകളും ഒക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചന്ദ്രയാൻ 2 ഏകദേശം 610 കോടി രൂപ മുടക്കിയ ചന്ദ്രയാൻ 2 ഭാഗികമായി പരാജയമായിരുന്നതുകൊണ്ട് ഈ ചന്ദ്രയാൻ 3 വിജയിപ്പിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരുപോലെയുള്ളൊരു ലക്ഷ്യമാണ് എന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ധാരാളം അഡീഷൻസും മോഡിഫിക്കേഷൻസും എല്ലാം ചന്ദ്രയാൻ 2 നിന്നും ചന്ദ്രയാൻ 3 വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. ഇപ്പോൾ തന്നെ ISROയുടെ ചെയർമാനായിട്ടുള്ള S. Somnath പറഞ്ഞിരിക്കുന്നത് ചന്ദ്രയാൻ 3 വേണ്ടി ഒരു ഫെയിലിയർ ബേസ്ഡ് ഡിസൈനാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ്. ഈ ഒരു വാക്ക് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ചന്ദ്രയാൻ 2 സമയത്ത് ഒരു സക്സസ് ബേസ്ഡ് ഡിസൈൻ ആയിരുന്നു. സക്സസ് ബേസ്ഡ് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൗത്യം വിജയകരമാവാൻ എന്തൊക്കെ കാര്യങ്ങൾ വേണോ ആ കാര്യങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ചന്ദ്രയാൻ 2 ഡിസൈൻ ചെയ്തിരുന്നത്. എന്നാൽ ചന്ദ്രയാൻ 3 ഈ ദൗത്യം പരാജയപ്പെടാൻ എന്തൊക്കെ കാരണങ്ങളുണ്ടെന്ന് അവരന്വേഷിക്കും. ഈ ദൗത്യം ഒരു പരാജയമായി മാറാൻ എന്തൊക്കെ സാധ്യതകളുണ്ടോ ആ സാധ്യതകളെല്ലാം കൃത്യമായി പഠിച്ച് അതിനുള്ള സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടാണ് അവർ ചന്ദ്രയാൻ 3 ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനൊരു ഫെയിലിയർ ബേസ്ഡ് ഡിസൈൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ചന്ദ്രയാൻ 2 പരാജയപ്പെടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം അതിന് ലാൻഡ് ചെയ്യാനുള്ള ഏരിയ വളരെ ചെറിയൊരു ഏരിയ ആയിരുന്നു എന്നാണ് പറയുന്നത്. 500 മീറ്റർ നീളവും 500 മീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ സ്ക്വയർ ഏരിയയിലായിരുന്നു ഈ ഒരു പേടകം ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. സോ ബഹിരാകാശ പരിവേഷണമൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഈ ഒരു ഏരിയ വളരെ ചെറിയ ഏരിയ ആണെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഈ തവണ അത് 4 കിലോമീറ്റർ നീളവും 2.5 കിലോമീറ്റർ വീതിയുമുള്ള ഒരു വലിയ ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. സോ അതിനകത്തൊരു പർട്ടിക്കുലർ പോയിന്റിൽ തന്നെയാണ് ഈ ലാൻഡറിന് ലാൻഡ് ചെയ്യേണ്ടത്. എന്നാൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഈ ഒരു വലിയ ഏരിയയിൽ എവിടെ വേണമെങ്കിലും ലാൻഡ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി ചന്ദ്രയാൻ 3 വിക്രം എന്ന ലാൻഡർ ലാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഹെലികോപ്റ്ററുകളുടെയും ക്രെയിനുകളുടെയും ഒക്കെ സഹായത്തോടു കൂടി ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് രീതിയിലുള്ള പ്രതലങ്ങളിൽ ഈ ഒരു ലാൻഡർ അല്ലെങ്കിൽ അതിൻ്റെ മോഡലുകളെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, ചന്ദ്രയാൻ 2 ഈ ലാൻഡർ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അതിന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 2 മീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു. എന്നാൽ ചന്ദ്രയാൻ 3 ഭാഗത്തേക്ക് വരുമ്പോൾ അത് 3 മീറ്റർ പെർ സെക്കൻഡ് ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് കുറച്ചും കൂടെ സ്പീഡിൽ വന്ന് ഇത് ലാൻഡ് ചെയ്താലും സേഫായിട്ട് ലാൻഡ് ചെയ്യാൻ ഈ ഒരു ലാൻഡറിന് സാധിക്കും.
ഇനി അതോടൊപ്പം തന്നെ ചന്ദ്രയാൻ ത്രീക്ക് ഓർബിറ്റർ എന്ന വലിയൊരു ഭാഗം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ സ്പേസ് കുറയുന്നതിന് അല്ലെങ്കിൽ ഭാരം കുറയുന്നതിനൊക്കെ അത് ഫ്യുവലാക്കി മാറ്റി, അതായത് കൂടുതൽ ഫ്യുവൽ ഈ വാഹനത്തിൽ ഉപയോഗിച്ച് മാക്സിമം സേഫ്റ്റി ഉറപ്പുവരുത്തി. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഫെയിലിയർ ബേസ്ഡ് ഡിസൈനിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ 100% വിജയമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിശ്രമങ്ങൾ ഈ ഒരു ചന്ദ്രയാൻ ത്രീയുടെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. ഇത് ചന്ദ്രയാൻ 2 എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്ന് തുടങ്ങി ഈ ഒരു പര്യവേഷണത്തെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് നയിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി ഉയർന്നു വരുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ചൈന മുതലായ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന 4-ാമത്തെ രാജ്യം എന്ന ഖ്യാതി നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രമാണോ ഇന്ത്യയും അതുപോലെ തന്നെ നമ്മുടെ ISRO ഇങ്ങനൊരു മിഷനുമായിട്ട് മുന്നോട്ട് വരുന്നത്? അതല്ല, മറ്റ് ദൗത്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ വലിയ ചില കാര്യങ്ങൾ ചന്ദ്രയാൻ 3 ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടായെന്ന് കാണാം. ഇതിനു മുന്നേ ധാരാളം സോഫ്റ്റ് ലാൻഡിങ്ങുകൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സോഫ്റ്റ് ലാൻഡിംഗ് ആയിരിക്കും ചന്ദ്രയാൻ 3 സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നടക്കുക എന്ന് മനസ്സിലാക്കാം. അതെങ്ങനെയാണ് തിരിച്ചറിയണമെങ്കിൽ ഈ ചന്ദ്രയാൻ 3 എവിടെയാണ് ലാൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ചന്ദ്രന്റെ ഉപരിതലത്തിൽ 69.37° സൗത്ത് എന്ന ലാറ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ അക്ഷാംശത്തിലാണ് ഈ ചന്ദ്രയാൻ 3 ലാൻഡറിനെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോഗ്രഫി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ സൗത്ത് പോളിനോട് ദക്ഷിണ ധ്രുവത്തിനോട് അടുത്തുള്ള ഒരു പ്രദേശത്താണ് ഇതിനെ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇതിനു മുന്നേ ഒരുപാട് സോഫ്റ്റ് ലാൻഡിങ്ങുകൾ ചന്ദ്രന്റെ പ്രതലത്തിൽ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ സോഫ്റ്റ് ലാൻഡിങ്ങുകളെല്ലാം ഏകദേശം ചന്ദ്രന്റെ ഒരു മധ്യഭാഗത്തോട് ചേർന്നിട്ടുള്ള ഏരിയാസിലാണ് നടന്നിട്ടുള്ളത് എന്ന് കാണാം. ആ ഒരു മധ്യഭാഗത്ത് നിന്നും ഏറ്റവും ഫാർ ആയിട്ട് പോയിട്ടുള്ളത് 40° സൗത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ്. എന്നാൽ അവിടെ നിന്നൊക്കെ ഒരുപാട് താഴേക്ക് ഇറങ്ങി ദക്ഷിണ ധ്രുവത്തിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ ചന്ദ്രയാൻ 3 ലാൻഡ് ചെയ്യാൻ പോകുന്നത്. ഈ ദക്ഷിണ ധ്രുവത്തിനോ അല്ലെങ്കിൽ അതിനടുത്തോ ആയിട്ട് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചൈനയുടെ ചാങ് 4, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മറ്റൊരു പേടകം, ഇങ്ങനെയുള്ള ധാരാളം ദൗത്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് കാണാം. അതായത് വളരെ ഡിഫിക്കൾട്ടായിട്ട് മാത്രം ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ചന്ദ്രൻ്റെ സൗത്ത് പോൾ എന്ന് പറയുന്നത്. ഇന്ത്യക്കത് സാധ്യമാവുകയാണെങ്കിൽ ഈ സൗത്ത് പോൾ റീജിയണിൽ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനോടടുത്ത് ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായിട്ട് മാറാൻ ഇന്ത്യക്ക് സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ചന്ദ്രൻ്റെ ഈ സൗത്ത് പോൾ അല്ലെങ്കിൽ ദക്ഷിണ ധ്രുവം ലാൻഡ് ചെയ്യാൻ വളരെ പ്രയാസമുള്ള ഒരു സ്ഥലമാണ് എന്ന് പറയുന്നത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് ധാരാളം ചെറുതും വലുതുമായിട്ടുള്ള ഗർത്തങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ചന്ദ്രൻ്റെ സൗത്ത് പോൾ. കേവലം സെൻറ്റിമീറ്ററുകൾ വ്യാസമുള്ള ഗർത്തങ്ങൾ മുതൽ കിലോമീറ്ററുകൾ വരെ വ്യാസമുള്ള ഗർത്തങ്ങൾ അവിടെ ഉണ്ടെന്ന് കാണാം. വളരെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള പ്രദേശങ്ങൾ അവിടെ ഉണ്ടെന്ന് കാണാം. അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ലാൻഡിങ് വളരെ ഡിഫിക്കൾട്ടായിട്ടുള്ള ഒരു ഏരിയയാണത്. എന്നാൽ ഇതിനേക്കാൾ പ്രയാസമായി ലാൻഡിങ്ങിനെ മാറ്റുന്ന മറ്റ് ചില പ്രത്യേകതകൾ കൂടി ഈ ഒരു സ്ഥലത്തുണ്ടെന്ന് കാണാം. അപ്പോൾ ഈ ഒരു പ്രദേശം ഒട്ടും സൂര്യപ്രകാശം ലഭിക്കാത്തതുകൊണ്ട് വലിയ രീതിയിലുള്ള ഇരുട്ടും അതുപോലെ തന്നെ കൊടും തണുപ്പും അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഭൂമിയുടെ ധ്രുവങ്ങൾ, ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും നോക്കുകയാണെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഡീപ്പായിട്ട് കടക്കുന്നില്ല. ഭൂമിയുടെ ആക്സിസ് അല്ലെങ്കിൽ അച്ചുതണ്ട് 23.5° ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ധ്രുവം എപ്പോഴും സൂര്യന് നേരെ തിരിഞ്ഞിരിക്കുകയും ധ്രുവങ്ങളിൽ 6 പകലും 6 രാത്രിയും ഉണ്ടാവും. അതാണ് ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചന്ദ്രൻ്റെ ആക്സിസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ചെരിവ് എന്ന് പറയുന്നത് കേവലം 1.5° മാത്രമാണ്. ഇത്രയും ചെറിയൊരു ചെരിവാണ് ചന്ദ്രൻ്റെ ആക്സിസിനുള്ളത് എന്നുള്ളതുകൊണ്ട് ചന്ദ്രൻ്റെ ധ്രുവപ്രദേശങ്ങളിൽ, ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും സൂര്യപ്രകാശം വളരെ കുറച്ച് മാത്രം ലഭിക്കുകയുള്ളൂ. പല സ്ഥലങ്ങളിലും സൂര്യപ്രകാശം ലഭിക്കുകയേയില്ല. സോ അതിപ്പോൾ മാത്രമല്ല, കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ പ്രദേശങ്ങളിൽ സൂര്യപ്രകാശം ലഭിക്കുന്നില്ല. അതുകൊണ്ട് കൊടി ഇരുട്ടാണ് അവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിലെ താപനില -230°C ഒക്കെയാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കൂറ്റാക്കൂറ്റിരുട്ടുള്ള ഒരു വിഷ്വൽ എയ്ഡും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇതുപോലൊരു ലാൻഡറിനെ കൃത്യമായിട്ട് ലാൻഡ് ചെയ്യിക്കുക എന്നുള്ളതും, ഇതുപോലെ കൊടും തണുപ്പുള്ള ഒരു സ്ഥലത്ത് ഇതിനകത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളെ കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കുക എന്നുള്ളതും വളരെ പ്രയാസമേറിയ ഒരു ജോലി ആയതുകൊണ്ടാണ് ഇതിന് മുന്നേ ഇങ്ങോട്ട് ലാൻഡ് ചെയ്യാനുള്ള ദൗത്യങ്ങളെല്ലാം പരാജയപ്പെട്ടത് എന്ന് നമുക്ക് കാണാം. ഇത് തന്നെയാണ് ഈ ദൗത്യത്തെ വളരെ എക്സൈറ്റിംഗ് ആക്കുന്നതും ഇവിടെ ലാൻഡ് ചെയ്യാൻ സാധിച്ചാൽ ഇവിടെ ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറുന്നത് വലിയൊരു നേട്ടമായി മാറുന്നതും. അപ്പോൾ ഈ ദൗത്യം വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്സ് ISRO ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ലാൻഡിങ് ആയതുകൊണ്ടാണ് ഈ ലാൻഡിങ്ങിൻ്റെ അവസാന 15 ISRO ചെയർമാൻ 15 ഓഫ് ടെറർ അല്ലെങ്കിൽ ഭീകരതയുടെ 15 എന്ന് വിളിച്ചത്. അപ്പോൾ ഇത്രയധികം പണിപ്പെട്ട് ഇത്രയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു നേട്ടത്തിന് വേണ്ടി മാത്രമാണോ ഇന്ത്യ ഒരു ലാൻഡിങ് നടത്തുന്നത് എന്നുള്ളൊരു സംശയവും പലരും മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇവിടെ കൃത്യമായി ലാൻഡ് ചെയ്ത് നല്ല രീതിയിലുള്ള പര്യവേഷണങ്ങൾ നടത്താൻ സാധിച്ചാൽ സയൻസിന് നമുക്ക് കൊടുക്കാൻ
കഴിയുന്ന വളരെ വലിയൊരു സംഭാവനയായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ചന്ദ്രന്റെ ഉപരിതലത്തിൽ എവിടെയെങ്കിലും ജലത്തിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് ഐസായിട്ട് ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇവിടെ ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് വർഷമായിട്ട് തണുത്തുറഞ്ഞ് ഫ്രോസൺ ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും ആ വസ്തുക്കളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്ന ഈ വസ്തുക്കളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ സൗരയുഗത്തിൻ്റെയൊക്കെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള തെളിവുകൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുമെന്ന് ശാസ്ത്രലോകം പറയുന്നു. ഇനി അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ഈ ദക്ഷിണ ധ്രുവമേ സൗത്ത് പോൾ സ്ഥിതി ചെയ്യുന്നത് സൗത്ത് പോൾ ഐക്കൻ ബേസിൻ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ക്രേറ്റർ, വലിയൊരു ഗർത്തത്തിൻ്റെ അടുത്താണ് എന്ന് കാണാം. ഈ ഒരു ഗർത്തത്തിലൊക്കെ കൃത്യമായിട്ട് നമ്മുടെ റോവറിന് പര്യവേഷണം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ചന്ദ്രോപരിതലത്തിൽ നിന്നും ഒരുപാട് താഴേക്കുള്ള ചന്ദ്രൻ്റെ ഏറ്റവും അടിയിലെ ക്രസ്റ്റിൽ അല്ലെങ്കിൽ അപ്പർ മാൻഡിലൊക്കെയുള്ള മൂലകങ്ങളെ കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കുമെന്നും അതുവഴി വലിയ രീതിയിലുള്ള ചില നിരീക്ഷണങ്ങൾ നടത്താൻ സാധിക്കുമെന്നും ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നു. സോ ലാൻഡ് ചെയ്യാൻ വളരെ പ്രയാസമുള്ള ഒരു സ്ഥലത്ത് കൃത്യമായി ലാൻഡ് ചെയ്യുക എന്ന് മാത്രമല്ല, അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ശാസ്ത്രലോകത്തിന് വിലമതിക്കാനാവാത്ത ഒരുപാട് സംഭാവനകൾ നൽകാൻ ഈ ദൗത്യത്തിന് സാധിക്കും എന്നുകൂടെ തിരിച്ചറിയുക. സോ ISRO ചന്ദ്ര ദൗത്യമായിട്ടുള്ള ചന്ദ്രയാൻ 1, 2, 3 എന്നിവയുടെ ചരിത്രം എന്താണ്, ചന്ദ്രയാൻ 3 മറ്റ് 2 മിഷനുകളിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ചന്ദ്രന്റെ സൗത്ത് പോൾ അല്ലെങ്കിൽ ദക്ഷിണ ധ്രുവത്തിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ട് ശാസ്ത്രലോകത്തിന് വലിയ സംഭാവനകൾ നൽകാൻ ചന്ദ്രയാൻ 3 എങ്ങനെ സാധിക്കുമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന എക്സ്ട്രാ പോയിന്റുകളും എല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റുള്ളവർ കാണുന്നത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നത് വരേക്കും നന്ദി.